ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാവത്സരത്തിലെ കൈത്താക്കാലത്തിൻ്റെ 5-ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ വാരത്തിൽ നമുക്ക് ധ്യാനത്തിനായുള്ള വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ധനവാന്റെയും ലാസറിൻ്റെയും കഥയാണ് നമ്മൾ കാണുന്നത്. വളരെ പ്രസക്തമായ പ്രബലമായ ഒരു കഥയാണ് ഇത്, നമുക്കറിയാം. പ്രത്യേകിച്ചും തങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന സമ്പത്ത് എപ്രകാരം വിനിയോഗിക്കണമെന്ന് ലൂക്കാ സുവിശേഷകൻ ഈ സുവിശേഷത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ പ്രബോധനം നമുക്ക് നൽകുന്നത് മറ്റൊന്നുമല്ല, ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, രോഗാവസ്ഥകൾ ഒക്കെ എങ്ങനെ അതിനെ നോക്കിക്കാണണം എന്നുള്ള വലിയ ചിന്തയാണ്. ധാരാളം ആശയങ്ങൾ ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ടെങ്കിലും ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. നമുക്കറിയാം, ഇന്നത്തെ ഈ ആധുനിക ലോകത്തിൽ പ്രത്യേകിച്ചും ഒരുപാട് ആളുകൾ വചനപ്രഘോഷണ മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന രോഗങ്ങൾ, സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, സഹനങ്ങളെല്ലാം അതൊരു ബന്ധനമായിട്ട് അല്ലെങ്കിൽ ബന്ധനങ്ങളായിട്ട് കാണുന്ന, വ്യാഖ്യാനിക്കുന്ന ഒരു കാലഘട്ടമാണിത്. എന്നാൽ ഈ ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലൂടെ കർത്താവ് പറയുന്ന മറ്റൊരു ചിന്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത്, ധനികനായ ഈ മനുഷ്യനും ദരിദ്രനായ ഈ ലാസറും മരിച്ചു പോകുമ്പോൾ മരണത്തിന് ശേഷമുള്ള അവരുടെ അവസ്ഥകളാണ് പ്രധാനം. ധനവാൻ ഈ ലോകത്തിൽ സുഭിക്ഷമായി കഴിഞ്ഞെങ്കിൽ ലാസർ ഈ ലോകത്തിൽ വളരെ കഷ്ടതകളും രോഗങ്ങളും അനുഭവിച്ചവനാണ്. എന്നാൽ മരണത്തിന് ശേഷം നേരെ വിപരീതമായ അനുഭവങ്ങളാണ് അവർക്കുണ്ടാകുന്നത്. ഈ ലോകത്തിൽ സുഖമനുഭവിച്ച് ജീവിച്ച ധനവാൻ നോക്കുമ്പോൾ ലാസർ അബ്രാഹത്തിൻ്റെ മടിയിലിരിക്കുകയാണ്. അതായത്, ഈ ലോകത്തിലെ രോഗങ്ങളും കഷ്ടപ്പാടുകളും ബന്ധനങ്ങളല്ല, മറിച്ച് ദൈവത്തിൻ്റെ മടിയിലിരിക്കുവാനുള്ള യോഗ്യതയാണ്, അല്ലെങ്കിൽ യോഗ്യതയിലേക്ക് നമ്മളെ വഴി നയിക്കുന്ന മാർഗങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ ദൈവസന്നിധിയിലേക്ക് എത്തിപ്പെടുവാനുള്ള പാത വെട്ടിത്തുറക്കാനുള്ള JCBകളാണ് നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങളും സഹനങ്ങളുമെന്ന് ഈ ലാസറിൻ്റെ ഉപമ നമ്മളെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മളിതിനെയൊക്കെ നെഗറ്റീവായിട്ട് കാണുന്നവരാണ്. ജീവിതത്തിലുണ്ടാകുന്ന രോഗങ്ങളെ എത്രയോ ആളുകൾ ദുഃഖത്തോടെ നോക്കിക്കാണുന്നു, എത്രയോ ആളുകൾ സങ്കടത്തോടെ നോക്കിക്കാണുന്നു. വർഷങ്ങളായിട്ട് മാറാത്ത വ്യാധിയിൽ ഞാൻ ബുദ്ധിമുട്ടുകളാണ് അച്ഛാ, എത്രയോ ആളുകളാണ് ഓരോ ദിവസവും വന്ന് പറയുന്നത്. നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് തലവേദന മാറുന്നില്ല, നടുവേദന മാറുന്നില്ല, ഇങ്ങനെ ഓരോരോ വേദനകൾ മാറുന്നില്ല എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളവർക്കൊക്കെ കർത്താവ് നൽകുന്ന ഒരു വലിയ ചിന്തയാണ് സഹനങ്ങളും വേദനകളും ദൈവത്തിൻ്റെ മടിയിലിരിക്കുവാനുള്ള നമ്മുടെ യോഗ്യതയിലേക്ക് നമ്മളെ വളർത്തുന്ന കണ്ണികളാണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാൻ പരിശ്രമിക്കാം. അപ്പോഴാണ് ഈ ലോകത്തിൽ അപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയാർന്ന ജീവിതം നയിക്കുവാൻ നമ്മളെ കൂടുതൽ സഹായകമാക്കുന്നതും. അതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും വേദനകളുമൊക്കെ അതിനൊക്കെ എതിരായി മുറുമുറുക്കാതെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയാർന്ന ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള വഴികളാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈ ഉപമയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു ചിന്ത മാത്രം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം.
അത് പ്രായോഗികമാക്കാൻ പരിശ്രമിക്കാം. സഹനങ്ങളുണ്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കാം. മറ്റുള്ളവർക്ക് സഹനങ്ങൾ കൂടുതൽ കൊടുക്കാതെ സഹനത്തിൽ ആശ്വാസം പകരുന്നവരായി മാറാം. അപ്രകാരം വരാനിരിക്കുന്ന ജീവിതം സ്വർഗീയമായ ജീവിതമാക്കി മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.